ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്ക് പുറത്തു പോകുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഭക്ഷണ സാധനങ്ങൾ കഴിക്കുമ്പോൾ നിങ്ങളുടെ തൊലിപ്പുറമെ തണർത്ത പാടുകൾ വരിക, അതുപോലെ അതിനോട് കൂടെ ചൊറിച്ചിൽ അനുഭവപ്പെടുക, ഇത്തരത്തിൽ നിങ്ങൾക്ക് ഉണ്ടാവാറുണ്ടോ? ഇതാണ് അർട്ടിക്കേരിയ. അപ്പൊ ഈ അർട്ടിക്കേരിയക്ക് നമുക്ക് പുറമെ ഒരു സോപ്പ് ഉപയോഗിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ക്രീം ഉപയോഗിക്കുന്നത് കൊണ്ടോ നമുക്കിത് മാറും എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഈ കഴിഞ്ഞ ദിവസം എന്റെ അടുത്തൊരു പേഷ്യന്റ് വന്നു. അപ്പൊ ആൾക്ക് ഈ പറഞ്ഞതുപോലെ അർട്ടിക്കേരിയ ഉണ്ട്, ചൊറിച്ചിലും തണർത്ത പാടുകളും ഒക്കെ ഉണ്ട്. അപ്പൊ ആള് വിചാരിച്ചിരിക്കുന്നത് ഒരു സോപ്പ് തേച്ചാല്, മെഡിക്കേറ്റഡ് സോപ്പ് തേച്ചാൽ ഇത് മാറുമെന്നാണ്. ഇത്തരത്തിലൊരു ക്രീം തേക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ഒരു സോപ്പ് ഉപയോഗിക്കുന്നത് കൊണ്ടോ ഒന്നും ഈ അർട്ടിക്കേരിയക്ക് മാറ്റം വരില്ല. ഇതിന്റെ കാരണം അലർജിയാണ്. അപ്പൊ അലർജിക്ക് ഒരു ഹോമിയോപ്പത്തിക് ട്രീറ്റ്മെന്റ് തുടർച്ചയായി എടുക്കുന്നതിലൂടെ നിങ്ങളുടെ അലർജിയുടെ പ്രശ്നങ്ങളും അതുപോലെ തന്നെ അർട്ടിക്കേരിയയുടെ പ്രശ്നങ്ങളും മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും.